നമസ്കാരം, ഭാരത് ലിവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷത്തെ CPM ഇടപാടുകൾ അന്വേഷണം ഉടൻ വരും. CPM ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് തയ്യാറെടുക്കുന്നു. കള്ളപ്പണ ഇടപാട് പിടിക്കപ്പെട്ടതിനെ തുടർന്ന് CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് നടപടിയെടുക്കും. പാർട്ടിയുടെ 10 വർഷത്തെ പണമിടപാടാണ് പരിശോധിക്കുക. ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ CPM MG റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇൻകം ടാക്സിന്റെ പുതിയ നീക്കവും. ഈ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പാർട്ടി രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. പാർട്ടിയുടെ പൊതുമേഖലാ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമുള്ള അക്കൗണ്ടുകൾ പരിശോധിക്കും. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സമീപമുള്ള ബാങ്ക് ശാഖയിൽ നടത്തിയ പരിശോധനയിൽ കോടികളുടെ ഇടപാട് നടന്നതായി കണ്ടെത്തി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ജില്ലാ സെക്രട്ടറി MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചതായും തെളിഞ്ഞിട്ടുണ്ട്. April 2 പണം പിൻവലിച്ചത്. ഈ പണം ഉപയോഗിക്കരുതെന്നും ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ 95 ലക്ഷം രൂപ മാത്രമേ ചെലവാക്കാൻ കഴിയൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന ശേഷം 1 കോടി രൂപ പിൻവലിച്ചതിൽ ദുരൂഹതയുണ്ട്. പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേട് വ്യക്തമായതിനെ തുടർന്നാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചത്. പാർട്ടിക്ക് ജില്ലയിൽ 81 അക്കൗണ്ടുകൾ ഉള്ളതായാണ് വിവരം. തട്ടിപ്പ് നടന്ന കരുവന്നൂരിലും 5 രഹസ്യ അക്കൗണ്ടുകൾ CPM ഇതിന്റെ വിശദാംശം ED കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആദായ നികുതി വകുപ്പിനും കൈമാറിക്കഴിഞ്ഞു. അതിനിടെ മരവിപ്പിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി LDF ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ തകർക്കാൻ BJPയും കേന്ദ്ര ഏജൻസികളും ചേർന്ന് നടത്തുന്ന നീക്കത്തിന്റെ ഫലമായാണ് അക്കൗണ്ട് മരവിപ്പിച്ചതെന്നൊക്കെയാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, അങ്ങനെയൊന്നും തെരഞ്ഞെടുപ്പ് അടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും തിരിമറികളുള്ള ഈ അക്കൗണ്ടുകളൊന്നും മരവിപ്പിക്കാൻ കഴിയില്ല. തിരിമറികൾ ഉണ്ട് എന്ന് നമുക്ക് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് എടുക്കുന്നതിന് മുമ്പ് തന്നെ കരുവന്നൂർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായതാണ്. പിന്നീട് എന്തിനാണ്, ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് CPM ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് മാത്രമാണ് ഇനി വ്യക്തമാകാത്തത്.